ഈ വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് കളക്ടർക്ക് ഞങ്ങൾ അറിയിക്കുക. വേണ്ട, അവിടെ സബ് കളക്ടർമാരുണ്ട്, അല്ലെങ്കിൽ ADM ഉണ്ട്, ഇവരെയൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റിന്റെ ഭാഗമായി വരുവാനോ അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. ആ മാതാവ് പറഞ്ഞത് ആ ആ കിരാതന് ആ പ്രതിക്ക് തൂക്ക് കയറി മേടിച്ചു കൊടുക്കണം ഞങ്ങളത് പറഞ്ഞത്. അൻവർ സാദത്ത് MLA, താങ്കൾക്ക് പ്രതികരിക്കാം. നിങ്ങൾ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുകയാണ് ഈ വിഷയം എന്നതാണ് CPM പ്രതിനിധിയായ അഡ്വക്കേറ്റ് അരുൺകുമാർ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പൊ അരുൺകുമാർ രാഷ്ട്രീയമായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ പ്രതിപക്ഷ നേതാവിനെ എന്തോ മിസ്ലീഡ് ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഞാൻ മിസ്ലീഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം അത് ബന്ധപ്പെട്ട അധികാരികളുമായി അത് അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം പ്രതികരിച്ചത്. എന്നെ VD സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാവിനെ ഞാൻ മിസ്ലീഡ് ചെയ്യേണ്ട യാതൊരു കാര്യമല്ലോ. അരുൺകുമാർ എന്നെ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു ചോദിക്കുക, എന്താണ് അദ്ദേഹം അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന കാര്യം. രണ്ട്, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അരുൺകുമാർ വളരെ നിസ്സാരമായി ലാഘവത്തോട് പറഞ്ഞു. ഏത് അവിടെ ആരും വന്നില്ല, അരുൺകുമാർ വന്നുള്ളൂ വസ്തുത ഞാൻ സംഭവിച്ച നമ്മളെ മുമ്പിൽ കാണുകയും ചെയ്താണ്. പക്ഷേ അരുൺകുമാർ ഇത്ര വലിയൊരു ദുരന്തം നടന്നിട്ട്, ഇത്ര വലിയൊരു ക്രൂരത നടന്നിട്ട് സാധാരണ എവിടെയും കളക്ടറോ അല്ലെങ്കിൽ കളക്ടർ ഇല്ല, ഓക്കെ കളക്ടർ ഇപ്പൊ ഇന്ന് എന്നെ ഇപ്പൊ വിളിച്ചു, കുറെ നേരത്തെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ കയറും, വൈഫുമായി ബന്ധപ്പെട്ട ഒരു ഇതുമായിട്ട് നാട്ടിൽ പോയൊക്കെയാണ്, അതുകൊണ്ട് നാളെ രാവിലെ 9 മണിക്ക് വരുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഈ ഈ കളക്ടർക്ക് എന്തുകൊണ്ട് നേരത്തെ ഈ ഈ വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് കളക്ടർക്ക് ഞങ്ങൾ അറിയിക്കുക? വേണ്ട, അവിടെ സബ് കളക്ടർമാരുണ്ട്, അല്ലെങ്കിൽ ADM ഉണ്ട്, ഇവരെയൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റിന്റെ ഭാഗമായി വരുവാനോ അവർക്ക് ചെയ്യാമായിരുന്നല്ലോ, അത് ചെയ്തില്ല. അപ്പൊ ഇപ്പൊ സ്മൃതി പറഞ്ഞ കൂട്ട് ഇത് വിവാദമായപ്പോൾ മന്ത്രി അവിടെ നിന്ന് പുറപ്പെട്ടു, കളക്ടർ രാവിലെ മരിച്ചതിന് ശേഷമുള്ള നടപടിക്രമങ്ങൾ കൃത്യമായിരുന്നില്ല എന്ന ആരോപണമാണോ നിങ്ങൾ ഉന്നയിക്കുന്നത്? അതോ ഇവിടെ ആഭ്യന്തര വകുപ്പ് കുട്ടിയെ കാണാനായി എന്ന് പറഞ്ഞത് 2 മണിക്കൂറിനകം കണ്ടെത്തി, പക്ഷെ അത് ജീവനോടെ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് വരാം സ്മൃതി, ഞാനത് ഇവിടെ അത് ഉന്നയിച്ചുകൊണ്ട് സ്മൃതി അത് ചോദിച്ചുകൊണ്ട് ഞാനത് മറുപടി പറഞ്ഞേ. ഇപ്പൊ അവര് വന്നില്ലെങ്കിലും ആര് വന്നില്ലെങ്കിലും അവിടെ നാട്ടുകാരും ഞങ്ങളെപ്പോലെ ജനപ്രതികളും ഈ പറഞ്ഞ അരുൺകുമാർ അടക്കമുള്ള ആളുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു, അതിനൊക്കെ ഒരു തടസ്സം കൂടാതെ നടന്നു. പക്ഷേ ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു സാധാരണ നടപടിക്രമം അത് പാലിച്ചില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഈ കുട്ടി ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടി മരണപ്പെട്ടു, നമുക്ക് ദാരുണമായ അന്ത്യമായിരുന്നു. ഇന്ന് ആ കുട്ടിയുടെ മാതാവ് ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ ആ മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞത് അറിയാമോ? ആ മാതാവ് പറഞ്ഞ് ഞാനും ജബി മേത്തർ MPയും ശ്രീ MO ജോണും അടക്കം ചെയർമാൻ അടക്കം ഞങ്ങള് ആ കുട്ടിയുടെ മാതാവിനെ ഫ്യൂണൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ ആ മാതാവ് പറഞ്ഞത് ആ ആ കിരാതന് ആ പ്രതിക്ക് തൂക്ക് കയർ മേടിച്ചു കൊടുക്കണം ഞങ്ങളത് പറഞ്ഞത്. തൂക്ക് കയർ മേടിച്ചു കൊടുക്കണം, കാരണം ആ മാതാവിന്റെ ആ വികാര പ്രകടനം ഞങ്ങൾ കണ്ട നേരിട്ട്. അത് തന്നെ ഞാൻ ഇന്ന് തന്നെ SPയുടെ അടുത്ത് പറഞ്ഞു, ഈ കേസ് ഇനിയിപ്പോ നമ്മളെ പ്രതിയെ പിടിച്ചു, പക്ഷെ പ്രതിയെ പിടിച്ചു എന്നുള്ള സത്യം ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ ഇപ്പൊ അരുൺകുമാർ പറഞ്ഞ 7:10 പരാതി കൊടുത്തത്, അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പൊ ആ കുട്ടിയുടെ മാതാവ് അടക്കമുള്ള ഇന്ന് ഞങ്ങളുടെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് 7:10 അവർ പരാതിയുമായി പറ്റുന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ വസ്തുത ഒന്നുകൂടി നോക്കിയിട്ട് അതിനെക്കുറിച്ച് പ്രചരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നേരത്തെ ചെന്നൊന്നും ആ പിതാവ് അതിനു മുമ്പ് ഫോട്ടോ അയച്ചു കൊടുത്തു എന്നുള്ളതിന് ഞങ്ങൾ അതിന്റെ അതിന് ബന്ധപ്പെട്ട ആളുകൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി ചെയ്യേണ്ടത് പോലീസ് ചെയ്യേണ്ടത്, ഞാൻ SPയുടെ അടുത്ത് പറഞ്ഞു, ഈ കേസ് ഒരു ലൂപ്പ് പോയിന്റും ഇല്ലാതെ അതിനെ ഫ്രെയിം ചെയ്തുകൊണ്ട് ഈ പ്രതിക്ക് ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് വധശിക്ഷ. ആ വധശിക്ഷ മേടിച്ചു കൂറാനുള്ള സംവിധാനത്തിലേക്ക് പോലീസ് ഇനി പോകണം. അത് അത് ഒരു കാരണവശാലും അത് ഉപയോഗിച്ചു, അതിന് കേരളത്തിലെ ഗവൺമെന്റ് ഒരു പ്രോസിക്യൂട്ടറെ വെക്കണം. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് അത് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം തീർച്ചയായും 9 ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് പ്രതിക്ക് മേൽ എന്നുള്ള കാര്യമാണല്ലോ നമുക്ക് അറിയാനാകുന്നത്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകട്ടെ, പ്രതിക്ക് കർശന ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ള അത് കേരളത്തിന്റെ മൊത്തം ആവശ്യമാണ്, ആ കുടുംബത്തിന്റെ ആവശ്യം മാത്രമല്ല.